ഞാൻ ബോസ് വിതുര ബെൻസി. കഥയുടെ പേര് ചിരിശബ്ദം പ്രണയിച്ചപ്പോൾ. ചിരിശബ്ദം പ്രണയിച്ചപ്പോൾ. അവരുടെ ചിരിയാണ് പരസ്പരം പ്രണയിച്ചത്. അന്ന് ഉച്ചയ്ക്ക് ഓഫീസിൽ വെച്ച് ആദ്യമായി കേട്ട അവളുടെ ചിരിയുടെ ശബ്ദം അയാളുടെ മനസ്സിനെയും ഹൃദയത്തെയും ഒരുപോലെ കുത്തിവലിച്ചു. പുതിയതായി വന്ന ടൈപ്പിസ്റ്റ് അയാളുടെ വീടിനടുത്താണ് താമസിക്കുന്നതെന്ന് പിന്നീടാണ് അറിഞ്ഞത്. എങ്കിലും അവളെ കാണാൻ അയാൾ ആഗ്രഹിച്ചിരുന്നില്ല. അവളുടെ രൂപം അയാൾക്കോ അയാളുടെ രൂപം അവൾക്കോ ഇഷ്ടമായിരുന്നില്ല. അവളുടെ ചിരി കേൾക്കാൻ അയാളുടെ ചെവി ചുമരിൽ പതിച്ചിരുന്നത് ആരും അറിഞ്ഞിരുന്നില്ല. അകലെ എവിടെയോ നിന്നാണ് അയാളുടെ ചിരി ആദ്യമായി അവൾ കേട്ടത്. മേലുദ്യോഗസ്ഥന് ഭയമായിരുന്നെങ്കിലും അയാളുടെ ചിരിശബ്ദം അവളെ വല്ലാതെ ആകർഷിച്ചിരുന്നു. അവരുടെ ചിരിശബ്ദങ്ങൾ പ്രണയിച്ചിരുന്നത് അവർ അറിഞ്ഞിരുന്നതേയില്ല. സഹപ്രവർത്തകന്റെ വിവാഹനാളിലെ വിരുന്നു സൽക്കാരത്തിലെ പൊട്ടിച്ചിരികൾക്കിടയിൽ അയാൾ അവളോട് ചോദിച്ചു, "നിന്റെ ചിരി ഞാൻ സ്വന്തമാക്കിക്കോട്ടെ?" അവളുടെ സമ്മതം ഒരു ചിരിയിൽ ഒതുക്കി. വിവാഹ ജീവിതത്തിൻ്റെ ആദ്യ ദിനത്തിൽ അയാളുടെ തമാശ കേട്ട് അവൾക്ക് ചിരി പൊട്ടി. അപ്പുറത്ത് അച്ഛനും അമ്മയും കേൾക്കും. ചിരിക്കാതെ. അവളുടെ ചിരിക്കുള്ള ആദ്യത്തെ വിലക്ക്. "നിന്റെ ചിരി എനിക്ക് സ്വന്തമെന്നല്ലേ പറഞ്ഞിരുന്നത്?" പിന്നീട് എപ്പോഴോ ഉള്ള അയാളുടെ വിലക്ക് സംശയത്തിൻ്റെതായിരുന്നു. സന്തോഷം തോന്നുമ്പോൾ തിരമാല പോലെ വരുന്ന ചിരിയെ അവൾ പിടിച്ചുകെട്ടി. അപ്പുറത്തെ ഓഫീസ് മുറിയിൽ ഭർത്താവിൻ്റെ സാന്നിധ്യം അവളുടെ ചിരികൾക്ക് മതിൽ തീർത്തു. അന്ന് സന്ധ്യയ്ക്ക് മുറ്റത്ത് കൂട്ടുകാരികൾക്കൊപ്പം മദ്യപിച്ച് സന്തോഷിച്ച് അയാൾ പൊട്ടിച്ചിരിച്ചു. ചിരി കേൾക്കാൻ അവൾ അടുക്കളയിലെ നീറ്റലുകൾക്കിടയിൽ നിന്നും മുറ്റത്തേക്ക് ഓടി വന്നു. അയാളുടെ കണ്ണുകളിൽ നിന്നും അവളിലേക്ക് പാറിയ തീ അവളുടെ സന്തോഷത്തെ കെടുത്തിക്കളഞ്ഞു. അയാൾ ഒന്ന് ചിരിച്ചു കേൾക്കാൻ അവൾ ഏറെ ആഗ്രഹിച്ചു. അവളിലെ പിടിച്ചു കെട്ടിയ ചിരികൾ ഉള്ളിൽ കിടന്ന് കുന്നുകൂടി മുഴകളായിത്തീർന്നു. മുഴകൾ പൊട്ടിയൊലിച്ചു. അയാളുടെ ചിരി കേൾക്കാനുള്ള ആഗ്രഹം അവളിലെ വേദനയെ കൂട്ടി. അവൾക്ക് വേണ്ടി മരുന്നിനും മന്ത്രത്തിനും ചെലവാക്കിയ പണത്തെക്കുറിച്ച് അയാൾ മനസ്സിൽ പിറുപിറുത്തു. "നീ ഇത്ര സുന്ദരിയായിരുന്നോ?" പച്ച ഇലയ്ക്ക് മുകളിൽ പട്ടുപുതച്ച് കിടക്കുന്ന അവളുടെ മുഖത്ത് പുഞ്ചിരി നിറഞ്ഞു നിൽക്കുന്നത് അയാൾ അറിഞ്ഞു. അന്നായിരുന്നു അവളുടെ മുഖം അയാൾ കാണുന്നത്. അവളുടെ ചിരി അയാൾ ആഗ്രഹിച്ചു. അവസാനത്തെ കനലും ചാമ്പലായിട്ടും അയാൾ അവിടെ നിന്നും മാറിയില്ല. "ഒന്ന് ചിരിക്കൂ, നിന്റെ ചിരി എനിക്ക് കേൾക്കണം," അയാൾ ഉറക്കെ നിലവിളിച്ചു. ചിരി കേൾക്കാൻ ശവപ്പറമ്പിൽ കുത്തിയിരിക്കുന്ന വികൃതരൂപിയായ അയാളെ കണ്ടപ്പോൾ അവൾക്ക് ചിരി വന്നു. അവൾ പതുക്കെ ചിരിച്ചു. ആ മൃദുശബ്ദം അയാൾ തിരിച്ചറിഞ്ഞു. അയാൾ സന്തോഷം കൊണ്ട് പൊട്ടിച്ചിരിച്ചു. അയാളുടെ ചിരിയുടെ ശബ്ദം അവളെ വീണ്ടും ആകർഷിച്ചു. പിന്നീട് അയാൾക്ക് വേണ്ടി അവൾ ചിരിച്ചുകൊണ്ടേയിരുന്നു. വീണ്ടും അവരുടെ ചിരികൾ പ്രണയിച്ചു. ഒരിക്കലും നിലയ്ക്കാത്ത പ്രണയത്തിനും പൊട്ടിച്ചിരികൾക്കുമിടയിൽ കാലിലെ ചങ്ങലയുടെ ഭാരമോ പൊട്ടിയൊലിക്കുന്ന കാലിൻ്റെ വേദനയോ വൈദ്യുതിയുടെ ആഘാതമോ അയാൾ അറിഞ്ഞില്ല. നമസ്കാരം.